കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിപ്പോ എത്രാമത്തെ ശ്ലോകത്തിലാണ്? 31ാമത്തെ ശ്ലോകത്തിലാണ് അല്ലെ. അപ്പൊ എന്താണ് ലാസ്റ്റ് നമ്മൾ പഠിച്ചത്? ഭീഷ്മർ വന്നിട്ട് എന്താണ് എല്ലാ ഉപദേശങ്ങളും കൊടുത്തു കഴിഞ്ഞിട്ട് പൂർണ്ണമായും ഭഗവാനിലേക്ക് തന്നെ സമർപ്പിക്കുകയാണ് എന്നാണ്. എന്താണ് അന്ത്യനിമിഷങ്ങളാണ്. സാധാരണ ഈ ലാസ്റ്റ് നമ്മൾ കാർത്തിക മാസത്തിലെ ചാതുർമാസം എന്ന് പറയും. അതിന്റെ അവസാനത്തെ മാസമായിട്ടാണ് കാർത്തിക മാസം വരിക. കാർത്തിക മാസത്തിന്റെ അവസാനത്തെ 5 ദിവസം എന്ന് പറയുന്നത് ഭീഷ്മ പഞ്ചകം എന്ന് പറയും. 5 ദിവസം എന്ന് പറഞ്ഞാൽ ഫാസ്റ്റിംഗ് എടുക്കും. ചിലവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ അത്രയും എന്താ പറയാ ഡിവോട്ടഡ് ആയിട്ടുള്ള ആൾക്കാര് വെള്ളം മാത്രം കുടിച്ചിട്ടോ അങ്ങനെയൊക്കെ ആ ഒരു ലെവലിൽ ഫാസ്റ്റിംഗ് എടുക്കാറുണ്ട് ഈ 5 ദിവസങ്ങൾ. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ്, അല്ലാന്നുണ്ടെങ്കിൽ കിച്ചടി, അങ്ങനെയൊക്കെ. നമ്മൾ സാധാരണ ഒരു ഏകാദശിക്ക് നമ്മൾ ഫാസ്റ്റിംഗ് എടുക്കുമല്ലോ, അങ്ങനെ 5 ദിവസം നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്തിട്ട് പൂർണ്ണമായിട്ടും ഭഗവാനിൽ സമർപ്പിച്ചിട്ട് ഭഗവാനൊരു എന്താണ് താമരപ്പൂവോ തുളസിയോ ഒക്കെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥന ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ മുൻജന്മ പാപങ്ങൾ മുഴുവൻ തീരും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ 5 ദിവസം, അവസാനത്തെ 5, അതെന്ത് കാരണം എന്നുണ്ടെങ്കിൽ ഈ 5 ദിവസം അവസാനത്തെ ശരശയ്യയിൽ കിടക്കുന്ന ഈ അവസാനത്തെ 5 ദിവസം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെയാണ് ഭീഷ്മരുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഉപവാസമായിരുന്നു. പൂർണ്ണമായും ഭഗവാനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള ആ ഒരു അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ആ സമയത്ത് ഭീഷ്മർ ചെയ്യുന്ന സ്തുതികളാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. 32ാമത്തെ ശ്ലോകം തൊട്ട് 42ാമത്തെ ശ്ലോകം വരെ ഒരു 11 ശ്ലോകമാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് ബൈഹാർട്ട് ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാർക്ക് ബൈഹാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ദിവസവും ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അത്രയും അധികം ആത്മീയ പുരോഗതി ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ 31ാമത്തെ ശ്ലോകം നോക്കാം. വിശുദ്ധയാ ധാരണയാ കഥാശുഭ. ചൊല്ലിക്കോളൂ കേട്ടോ. വിശുദ്ധയാ ധാരണയാ സർവേന്ദ്രിയ വൃത്തി വിഭ്രമ തുഷ്ടാവജന്യം വിസൃജൻ ജനാർദ്ദനം. വിശുദ്ധയാ പരിശുദ്ധമായ, ധാരണയാ ധ്യാനം, കഥ അശുഭക ഭൗതിക അസ്തിത്വത്തിലെ അമംഗളകരമായ ഗുണങ്ങൾ പരമാവധി ലഘൂകരിച്ച
ലഘൂകരിച്ചവൻ തത് അദ്ദേഹത്തിനെ ഈക്ഷയാ വീക്ഷിക്കുകയാൽ ഏവ വെറുതെ ആശു ഉടൻ ഗത അകന്നുപോയി യുദ്ധ ശരങ്ങളാൽ ശ്രമക ആലസ്യം നിവൃത്ത അവസാനിക്കയാൽ സർവ എല്ലാ ഇന്ദ്രിയങ്ങൾ വൃത്തി പ്രവർത്തനങ്ങൾ വിഭ്രമക വിശാലമായി ഏർപ്പെടുകയാൽ തുഷ്ടാവ അദ്ദേഹം പ്രാർത്ഥിച്ചു. ജന്യം ഭൗതികമായ താൽക്കാലിക വാസസ്ഥലം വിസർജൻ ത്യജിക്കുന്ന നേരം ജനാർദ്ദനം ജീവാത്മാക്കളുടെ നിയന്താവിനോട്. വിവർത്തനം. ശ്രീല പ്രഭാതിക്ക് ജയ്. ശ്രീകൃഷ്ണ ഭഗവാനെ വീക്ഷിച്ചുകൊണ്ട് പരിശുദ്ധമായ ധ്യാനത്താൽ അദ്ദേഹം തൽക്ഷണം എല്ലാ ഭൗതിക അമംഗളങ്ങളിൽ നിന്നും ശരങ്ങൾ സമ്മാനിച്ച മുറിവിന്റെ ശരീരത്തിലെ വേദനകളിൽ നിന്നും മോചിതനായി തീർന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ബാഹ്യമായ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളും ഉടൻ തന്നെ നിലയ്ക്കുകയും എല്ലാ ജീവാത്മാക്കളുടെയും നിയന്താവായ ഭഗവാനോട് ഭൗതിക ശരീരം ത്യജിക്കുന്ന വേളയിൽ അദ്ദേഹം അതീന്ദ്രിയമായി പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പൊ ആ പ്രാർത്ഥനകളാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ എന്താ ചെയ്യുന്നത്? ഇപ്പൊ ഭഗവാനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ പൂർണ്ണമായും. അത് കഴിഞ്ഞ ശ്ലോകത്തിന്റെ അവസാനത്തിൽ നമ്മൾ പറഞ്ഞു, പൂർണ്ണമായും ഭഗവാന്റെ ആ എന്താ പറയാ രൂപം മനസ്സിൽ കൊണ്ടുവരികയാണ്. മനസ്സിലല്ല, നേരെ കാണുകയാണ് ചെയ്യുന്നത്. അത് മനസ്സിലേക്ക് ആവാഹിക്കുകയാണ് ചെയ്യുന്നത് ഭീഷ്മര്. അപ്പൊ പരിശുദ്ധമായ ധ്യാനത്താൽ എന്താ ഉണ്ടായത്? അപ്പൊ ഭഗവാന്റെ പരിശുദ്ധമായ ധ്യാനം കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മൾക്ക് ഉണ്ടാവുക എന്നുള്ളത് ഇത് നമ്മൾക്ക് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. എല്ലാ ഭൗതിക അമംഗളങ്ങളിൽ നിന്നും, അതായത് എല്ലാം എന്താ പറയാ എല്ലാത്തിനോടും വിരക്തി വരെയാണ്. പൂർണ്ണമായും ഭഗവാനിൽ മാത്രം ശ്രദ്ധ. അപ്പൊ ബാക്കി എല്ലാം മറന്നു എന്നുള്ള മാതിരി. അപ്പൊ എല്ലാ ഭൗതിക അമംഗളിൽ നിന്നും മോചനം എന്നാണ് പറയുന്നത്. അമംഗളം എന്ന് പറഞ്ഞ ഇവിടെ എന്താ ഉദ്ദേശിക്കേണ്ടാവുക? നമ്മൾ പറഞ്ഞൂലെ 3 പ്രകൃതി ഗുണങ്ങളാണ് നമ്മളെ ബാധിച്ചിട്ടുള്ളത് എന്നുള്ളത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നുള്ളത്. ആ 3 ഗുണങ്ങളിൽ നിന്നും മോചനം ലഭിച്ച് വിശുദ്ധ സത്വഗുണത്തിലേക്ക് പൂർണ്ണമായും ഭഗവാന്റെ നമ്മളുടെ ജീവാത്മാവിന്റെ സ്വരൂപം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ അതേ ഗുണങ്ങളാണ് അല്ലെ, ചെറിയ തോതില്. അപ്പൊ അതുകൊണ്ടാണ് അണുവാത്മാ വിഭുവാത്മാ എന്ന് പറയും. അപ്പൊ ആ ഒരു ലെവലിലേക്ക് മാറുകയാണ് പൂർണ്ണമായിട്ടുള്ള ജീവാത്മാവിന്റെ ഗുണങ്ങളിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശരങ്ങൾ സമ്മാനിച്ച മുറിവിന്റെ ശരീരത്തിലെ വേദനകളിൽ നിന്നും, അപ്പൊ എത്രയോ അമ്പുകളാണല്ലേ ഭീഷ്മരുടെ ദേഹത്തുള്ളതൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് ഒരു ചെറിയ സൂചി നമ്മളുടെ മേലെ കുത്തി കഴിഞ്ഞാൽ തന്നെ എത്ര വേദന ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ ദേവൻ ഇത്രയും ദിവസം എങ്ങനെ കിടന്നായിരുന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ഉത്തരായണം കാത്ത് കിടക്കുക എന്ന് പറയുന്ന ആ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അത്രയും വേദനയുള്ള അവസ്ഥയിൽ നിന്ന് എന്താണ് ആ വേദനകളൊക്കെ ഇല്ലാണ്ടായി എന്നാണ്. അതായത് ആ ജീവാത്മാവിന്റെ സ്വരൂപം എന്ന് പറഞ്ഞ പ്രകൃതി ഗുണങ്ങളിൽ നിന്നാണ് നമ്മൾക്ക് വേദനകളായാലും സന്തോഷമായാലും ദുഃഖമായാലും എല്ലാം നമ്മൾക്ക് വരുന്നത്. ആ മായയിൽ നിന്നുള്ള മായ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോയി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് എല്ലാം തുല്യാണ്. അവിടെ സുഖങ്ങളില്ല, ദുഃഖങ്ങളില്ല, സന്തോഷങ്ങളില്ല, സന്താപങ്ങളില്ല. അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പൊ എല്ലാ വേദനകളിൽ നിന്നും മോചിതനായി. പിന്നെയോ അദ്ദേഹത്തിന്റെ ബാഹ്യമായ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളും ഉടൻ തന്നെ നിലച്ചു. അപ്പൊ എല്ലാ പ്രവർത്തനങ്ങളും നിലച്ചു. എന്നിട്ട് എന്താണ്? ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് ഭീഷ്മര്. ഭാവാർത്ഥം. സാങ്കേതികമായി മായി ശ്രീല പ്രഭാതിക്ക് ജയ്. സാങ്കേതികമായി മായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭൗതിക ശക്തിയുടെ സമ്മാനമാണ് ഭൗതിക ശരീരം. ഭൗതിക ശരീരത്തോടൊത്തുള്ള താതാത്മ്യത്തിന് കാരണം ഭഗവാനുമായുള്ള നമ്മുടെ ശാശ്വത ബന്ധത്തിന്റെ സ്മൃതിയാകുന്നു. ഭീഷ്മദേവനെ പോലുള്ള ശുദ്ധ ഭഗവത് ഭക്തർക്ക് ഭഗവാൻ ആഗതനായ തൽക്ഷണം ഈ മായ ദൂരീകരിക്കപ്പെടുന്നു. അപ്പൊ നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് ഭൗതിക ശരീരം എന്ന് പറയുന്നത് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ. നമ്മള് എന്താണ് ഈ ശരീരമല്ല ആത്മാവാണെന്ന് ഒരുപാട് ശ്ലോകങ്ങളിൽ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു. അപ്പൊ ഈ മായ എന്ന് പറയുന്നത് എന്താണ്? ശരിക്കും ഈ മായയിൽ നിന്ന് കിട്ടുന്നതാണ് ഭഗവാന്റെ ബഹിരംഗ ശക്തി എന്നാണ് പറയാ മായയെ. അന്തരംഗ ശക്തിയാണ് ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത്. അപ്പൊ ഈ ബഹിരംഗ ശക്തി എന്ന് പറയുന്ന ഈ മായയാണ് 3 പ്രകൃതി ഗുണങ്ങളോട് ചേർന്നിട്ട് നമ്മളുടെ കൂടെ ഉള്ളത്. അതിന്റെ ഒരു സമ്മാനമാണ് നമ്മുടെ ഈ ഭൗതിക ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക ശരീരം നമ്മളെ വിട്ടുപോകുമ്പോ എന്താ ഉണ്ടാവുന്നത്? ആ മായ നമ്മളെ വിട്ടൊഴിയാണ് ചെയ്യുന്നത്. അപ്പൊ പക്ഷെ നമ്മൾ എന്താണ് ഈ മായ ഉള്ളത് കാരണം കൊണ്ട് നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? ഈ ഭൗതിക ശരീരമാണ് നമ്മൾ എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഭൗതിക ശരീരത്തിനോടൊത്തുള്ള താതാത്മ്യത്തിന് കാരണം അതാണ് താതാത്മ്യം എന്ന് പറഞ്ഞതാണ്. നമ്മൾ വിചാരിക്കുകയാണ് നമ്മൾ ഈ ശരീരമാണ്. ആ ആത്മാവിനെ നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ള അവസ്ഥ. അത് എന്തുകൊണ്ടാണ് നമ്മൾക്ക് വരുന്നത്? ഭഗവാനെ കുറിച്ച് നമ്മൾ മറന്നു പോയിരിക്കുന്നു, വിസ്മൃതിയാണ്. അപ്പൊ ഭീഷ്മദേവനെ പോലുള്ള ആൾക്കാർ, ശുദ്ധഭക്തന്മാരുടെ പ്രത്യേകത എന്താണ്? ഈ മായ അവർക്ക് ഉണ്ടാവില്ല. അതാണ് പറഞ്ഞത്. ഭഗവാൻ ആഗതനായ തൽക്ഷണം ഭഗവാനെ കണ്ട ഉടനെ തന്നെ എന്തുണ്ടായി? ഈ മായ മുഴുവൻ ദൂരീകരിക്കപ്പെട്ടു. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാൻ ആദിത്യനെ പോലെയും മായിക ബഹിരംഗ ഭൗതിക ശക്തി അന്ധകാരത്തെ പോലെയുമാകുന്നു. അപ്പൊ എന്താണ്? നമ്മൾക്കറിയാമല്ലേ, രാത്രി ഇരുട്ടാണ്, അന്ധകാരാണ്. അത് കഴിഞ്ഞ് ആ സൂര്യരശ്മികൾ, ആ ആദിത്യ കിരണങ്ങൾ
സൂര്യന്റെ ഈ ഭൂമിയിൽ പതിക്കുമ്പോ തന്നെ എന്തുണ്ടാവുന്നു? ആ അന്ധകാരം മാറുകയാണ്. അപ്പൊ ഒരിക്കലും സൂര്യപ്രകാശത്തിന്റെ കൂടെ നമ്മൾക്ക് ഇരുട്ടിനെ കൊണ്ട് വെക്കാൻ പറ്റില്ല. ഇരുട്ടും വെളിച്ചവും കൂടി ഒരുമിച്ച് വരില്ല അല്ലെ? അതുപോലെ തന്നെയാണ് അപ്പൊ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഒരിക്കലും മായയ്ക്ക് നിലനിൽപ്പില്ല. കാരണം എന്താണ്? ഈ ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ ഭഗവാൻ വന്നു കഴിയുമ്പോൾ ആ ശക്തിക്ക് ഒരു എന്താ പറയാ, അതിന്റെ ആ ശക്തി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലും ഭഗവാനും മായയും കൂടി ഒരുമിച്ച് ഒരാളുടെ കൂടെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മളോട് എന്ത് പറയുന്നത്? പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിക്കൂ, ഭഗവാനിൽ എത്താൻ ശ്രമിക്കൂ. അപ്പൊ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മായയ്ക്ക് നമ്മളുടെ അടുത്ത് വരാനായിട്ട് സാധിക്കില്ല. ഈ 3 പ്രകൃതി ഗുണങ്ങൾ നമ്മളിൽ നിന്ന് മാറി നിൽക്കും എന്നുള്ളതാണ്. അതാണ് ശുദ്ധ ഭക്തൻ എന്നുള്ള അവസ്ഥ. അപ്പൊ സൂര്യന്റെ സാന്നിധ്യത്തിൽ അന്ധകാരം നിലനിൽക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. ആകയാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ആഗതനായപ്പോൾ തന്നെ സർവ്വ ഭൗതിക മാലിന്യങ്ങളും പൂർണ്ണമായും ദൂരീകരിക്കപ്പെട്ടു. ഭൗതിക മാലിന്യങ്ങൾ എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മൾ കാണുന്ന ചപ്പ് ചവറുകളല്ല പുറത്ത് കാണുന്നത്. എന്താണ്? നമ്മളുടെ ആഗ്രഹങ്ങൾ, ഭൗതിക ആഗ്രഹങ്ങൾ, എന്തെങ്കിലും നേടണം. അതുപോലെ തന്നെ അറ്റാച്ച്മെന്റ്, നമ്മളുടെ ഭൗതിക അച്ഛൻ, അമ്മ, മക്കൾ, ഇതൊക്കെയാണ് എന്റെയാണ്, അവർ എന്റെ കൂടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് വെച്ച് കഴിഞ്ഞിട്ട് ഭഗവാനെ നമ്മൾ പൂർണ്ണമായിട്ട് മറന്നിരിക്കുകയാണ്. നമ്മൾ ഭഗവാന്റെ സൃഷ്ടിയാണ്, ഭഗവാന്റെ അടുത്തേക്കാണ് നമ്മൾ തിരിച്ചു പോവേണ്ടത് എന്നുള്ളത് നമ്മൾ മറന്നിരിക്കുകയാണ് അല്ലെ? അപ്പോൾ ഈ മാലിന്യങ്ങൾ, ഇതാണ് മാലിന്യങ്ങൾ. നമ്മൾക്ക് അത് വേണം, ഇത് വേണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാണ് ഇവിടെ ഭൗതിക മാലിന്യങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഭൗതിക മാലിന്യങ്ങൾ പൂർണ്ണമായിട്ടും ദൂരീകരിക്കപ്പെട്ടു. അപ്രകാരം ജഡവസ്തുക്കളുമായി കൂടിച്ചേർന്നുള്ള അശുദ്ധമായ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വിരാമം ഇടുക വഴി ഭീഷ്മദേവന് അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുവാൻ സാധിച്ചു. അപ്പൊ എന്താണ്? ശരീരം ഉപേക്ഷിച്ചിട്ടില്ല. ഇപ്പോ മരിച്ച അവസ്ഥയിലല്ല ഭീഷ്മദേവരുള്ളത്. എന്നാൽ കൂടി ഏതാവസ്ഥയിലെത്തി എന്നാ പറയുന്നത്? ആ 3 ഗുണങ്ങൾക്ക് മേലെയുള്ള വിശുദ്ധ സത്വ അവസ്ഥ, അതായത് ജീവാത്മാവിന്റെ പൂർണ്ണ സ്വരൂപത്തിലേക്ക് ഭീഷ്മദേവൻ എത്തി. അതാണ് അതീന്ദ്രിയാവസ്ഥ എന്ന് പറയുന്നത്. ഭഗവാനെ പൂർണ്ണമായും കാണാൻ സാധിക്കുന്ന, അറിയാൻ സാധിക്കുന്ന, നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് അറിയാൻ സാധിക്കുന്ന ആ ഒരു അവസ്ഥയ്ക്കാണ് അതീന്ദ്രിയാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ശരീരം ഉപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ ഭീഷ്മദേവൻ എന്താ അവസ്ഥയിലെത്തി? ആ ശുദ്ധഭക്തന്റെ അവസ്ഥയിലെത്തി, അതീന്ദ്രിയാവസ്ഥയിലെത്തി എന്നാണ് ഇവിടെ പറയുന്നത്. ആത്മാവ് യഥാർത്ഥത്തിൽ പരിശുദ്ധമാണ്, ഇന്ദ്രിയങ്ങളും അങ്ങനെ തന്നെ. ഭൗതിക മാലിന്യങ്ങളാൽ ഇന്ദ്രിയങ്ങൾ അപൂർണവും അശുദ്ധവുമായി തീരുന്നു. പരമപരിശുദ്ധനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സമ്പർക്കം പുനരുദ്ധരിക്കുക വഴി ഇന്ദ്രിയങ്ങൾ വീണ്ടും ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും സ്വതന്ത്രമായി തീരുന്നു. അപ്പൊ എങ്ങനെയാണ് നമ്മൾക്ക് ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മോചനം കിട്ടുക? അതിന് കൂടി ഒരു വഴിയേ ഉള്ളൂ. അത് നമ്മൾ മുമ്പ് പഠിച്ചൂലേ ഭഗവത്ഗീതയിൽ? എന്താണ് ഈ 3 പ്രകൃതി ഗുണങ്ങൾ എന്ന് പറയുന്നതിൽ നിന്നാണ് നമ്മൾക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അത് നമ്മളെ 3 കയറുകൾ മാതിരി കെട്ട് വെരിഞ്ഞേക്കാണ്. അപ്പൊ നമ്മളെ കയറ് കെട്ടി ഇട്ടിരിക്കുന്ന ഒരാളെ അത് മോചിപ്പിക്കണമെങ്കിൽ എന്താ ചെയ്യുക? ഇപ്പൊ ഒരു നമ്മൾ പറഞ്ഞു ഏതെങ്കിലും വലയിൽ പെട്ട ഒരാളാണ് നിൽക്കും. ഓക്കെ, ഒരു സിംഹത്തിനെ നമ്മൾ വലയിൽ പെടുത്തി അതിന്റെ ഉള്ളിൽ കിടക്കുകയാണെങ്കിൽ ആ സിംഹത്തിന് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും? സിംഹത്തിന് ആ വല മുറിക്കാൻ പറ്റുമോ? ഇല്ല. എന്ത് ചെയ്യണം? പുറത്തുനിന്നുള്ള ഒരാൾ വന്നിട്ട് അത് കട്ട് ചെയ്യണം അല്ലെ? എന്നാലാണ് അതിന് സ്വതന്ത്രനാവാനായിട്ട് സാധിക്കുള്ളൂ. അതുപോലെ തന്നെ 3 കയറുകൾ കൊണ്ട് നമ്മൾ കെട്ടിയിട്ടുള്ള കാരണം കൊണ്ട് കെട്ടാത്ത ഒരാൾ, സ്വതന്ത്രനായിട്ടുള്ള ഒരാൾ വന്നിട്ട് എന്ത് ചെയ്യണം? ആ കെട്ട് മുറിക്കണം. പക്ഷേ എന്താണ് പ്രത്യേകത എന്നുണ്ടെങ്കിൽ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവരും അങ്ങനെ കെട്ടിയിട്ടിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത്. അപ്പൊ അതിന് മോചനം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാൻ തന്നെ വേണം. അതിന്റെ കെട്ടുകളില്ലാത്ത ആൾ ആരാണ്? ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഉണ്ടെങ്കിൽ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് ഒരാള് സ്വതന്ത്രനായി തീരുന്നുള്ളൂ. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഭീഷ്മദേവർക്ക് സാധിച്ചത്? ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ അതീന്ദ്രിയ അവസ്ഥകളും പ്രാപ്തമാക്കാനായിട്ട് സാധിച്ചത്. അപ്പൊ ഭഗവാൻ സർവ്വ ജീവാത്മാക്കളുടെയും നിയന്താവും അഭ്യുദയകാംക്ഷിയുമാകുന്നു. സർവ്വവേദങ്ങളുടെയും അന്തിമ നിഗമനവും ഇത് തന്നെയാണ്. അപ്പൊ എല്ലാ വേദങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? എല്ലാ ജീവാത്മാക്കളെയും നിയന്ത്രിക്കുന്നതും എല്ലാ ജീവാത്മാക്കളുടെയും എന്താണ് നന്മ ആഗ്രഹിക്കുന്നതും ഭഗവാൻ മാത്രമാണ്. അപ്പൊ നമ്മൾ എത്ര നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു റിലേഷൻ ആണെങ്കിലും, അമ്മയായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ, എന്താ ചെയ്യുക? നമ്മൾക്ക് ഇപ്പൊ കുട്ടിയെ കയ്യിൽ എടുത്ത മിക്കവാറും അമ്മമാര് താഴെ ഇടില്ല എന്ന് വെച്ചോളൂ, എന്നാലും പറയാണ്. അപ്പൊ എന്നാലും കയ്യിൽ എടുത്തേണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും വന്ന് കയ്യിൽ കൊത്തിയെന്ന് വിചാരിക്കും നമ്മുടെ കയ്യില്. അപ്പൊ നമ്മൾ എന്താ കൈ ഒന്ന് കുടയും അല്ലെ? ഉറപ്പല്ലേ? എന്തായാലും അത് നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല. എന്താ കാരണം? എല്ലാവർക്കും ഒരു ആത്മരക്ഷ എന്നുള്ളത് വരുമ്പോ മറ്റുള്ളവരെക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇത് നമ്മൾ തന്നെയാണ് വരിക. അപ്പൊ ആ ഒരു അവസ്ഥ. അപ്പൊ എപ്പോഴും ഒരു സ്വാർത്ഥതയുണ്ട് ഈ ഭൗതികതയില്. പക്ഷെ ഭഗവാന്റെ ഇതിലോ അങ്ങനെ ഒന്നും ഇല്ല. അതാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. അത് നമ്മളിൽ നിന്ന് വിട്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരുടെയും അതുകൊണ്ടാണല്ലോ നമ്മൾ ഏത് അവസ്ഥയിലും എത്ര തെറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലും പരമാത്മാ രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ ഭഗവാൻ ഉണ്ടാകുന്നത്. ഓരോ ജന്മത്തിലും നമ്മുടെ കൂടെ ഉണ്ട് അല്ലെ?
അപ്പൊ അതുകൊണ്ട് നമ്മളുടെ അഭ്യുദയകാംക്ഷി എന്ന് പറയുന്നത് ഭഗവാൻ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് ഈ ശ്ലോകത്തിൽ നിന്നുണ്ടെങ്കിൽ, എന്ത് സംഭവിച്ചാലും എന്ത് നടന്നു കഴിഞ്ഞാലും ഭഗവാന്റെ ഒരു കൈ അതിലുണ്ട്. അപ്പൊ നമ്മൾക്ക് ചീത്തയായി തോന്നുന്ന പല കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മൾ ഭഗവാനെ പൂർണ്ണമായി സമർപ്പിച്ചിട്ടാണ് എന്നുള്ളത് ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നന്മയ്ക്കായിരിക്കും. അത് നമ്മൾക്ക് വീണ്ടും കുറച്ചു കാലം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓ അത് ഇന്ന കാരണം കൊണ്ടാണ് ഭഗവാൻ നമ്മൾക്ക് അന്ന് അങ്ങനെ തന്നിരുന്നത് എന്നുള്ളത് മനസ്സിലാവും. ഇപ്പൊ നമ്മൾക്ക് മേ ബി മനസ്സിലാവില്ല. പക്ഷെ എപ്പോഴും നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും ഭഗവാൻ നമ്മളുടെ ചീത്ത ആഗ്രഹിക്കില്ല. എല്ലാവരുടെയും അഭുദയകാംക്ഷിയാണ് ഭഗവാൻ. സർവ്വവേദങ്ങളുടെയും അന്തിമ നിഗമനവും ഇത് തന്നെയാണ്. എല്ലാ ശാശ്വത ജീവാത്മാക്കൾക്കും മധ്യേ പരമസനാതനനും പരമജീവസത്തയും ഭഗവാനാകുന്നു. എല്ലാ പ്രകാരത്തിലുമുള്ള ജീവാത്മാക്കൾക്കും വേണ്ട സർവ്വ ആവശ്യകതകളും നിറവേറ്റുന്നതും അദ്ദേഹം മാത്രമാണ്. അപ്പൊ നമ്മൾക്ക് തോന്നും, ഞാൻ എന്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട് ഞാൻ പരീക്ഷ പാസ്സാവുന്നു, എന്റെ ബുദ്ധി ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നല്ല ജോലി വാങ്ങി, അതുകൊണ്ട് എനിക്ക് നല്ല ശമ്പളം ലഭിക്കുന്നു, അത് കാരണം കൊണ്ട് ഞാൻ നല്ല സുഖമായിട്ട് ജീവിക്കുന്നു, ഇതിൽ എവിടെയാ ഭഗവാന് സ്ഥാനമുള്ളത് ചോദിക്കാം. പക്ഷെ അങ്ങനെയല്ല. അപ്പൊ അടുത്ത നിമിഷത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും നമ്മൾക്ക് അറിയാത്ത ഒരവസ്ഥയാണല്ലോ അല്ലെ. അപ്പൊ നമ്മൾക്ക് തരുന്നതും ഭഗവാൻ തന്നെയാണ്, നമ്മളിൽ നിന്ന് എടുക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മളുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് നമ്മൾക്ക് ഓരോന്നും കിട്ടുന്നത്. അപ്പൊ നമ്മൾക്ക് ഈ സമയത്ത് നമ്മൾ വളരെ സുഖമായിട്ട് നമ്മൾ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പൂർവ്വജന്മങ്ങളിൽ അത്രയും പുണ്യം ആർജിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അതെല്ലാം നമ്മൾ കുറെ ദുഃഖങ്ങൾ എന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏതോ ഒരു പ്രവൃത്തികൾ പൂർവ്വകാലം നമ്മൾക്ക് അറിയാതെ തന്നെ, ഈ ജന്മത്തിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലായിരിക്കാം, പക്ഷെ നമ്മൾക്ക് എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, അതിലൊക്കെ നമ്മൾ എന്താ ചെയ്തിട്ടില്ലെന്ന് നമ്മൾക്ക് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതിനെ നമ്മൾ ദൂരീകരിക്കുകയാണ്. അപ്പൊ നമ്മൾക്കൊരു ക്ലേശം വരുമ്പോ നമ്മുടെ ഏതോ ഒരു ചെയ്ത പാപത്തിന്റെ ഫലങ്ങളെ നമ്മളിൽ നിന്ന് നീക്കാണ് ഭഗവാൻ ചെയ്യുന്നത്. അതിന് അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, എന്ത് തന്നാലും സന്തോഷമായി സ്വീകരിക്കുക, അത് ഭഗവാന് സമർപ്പിക്കുക, ഭഗവാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും എന്നുള്ള ഒരു ഇത് നമ്മളുടെ ഉള്ളിൽ വരണം. അതാണ് എല്ലാ ജീവാത്മാക്കളുടെ എല്ലാ ആവശ്യങ്ങളും ഭഗവാൻ നിറവേറ്റും. അത് സാധിക്കുന്നത് ഭഗവാന് മാത്രമാണ്. അപ്രകാരം തന്റെ മഹാഭക്തനായ ശ്രീ ഭീഷ്മദേവന്റെ അതീന്ദ്രിയ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാനായി എല്ലാവിധ സൗകര്യങ്ങളും ഭഗവാൻ ഒരുക്കി കൊടുത്തു. എന്തായിരുന്നു ഭീഷ്മദേവന്റെ ആഗ്രഹം? ഭഗവാന്റെ സാന്നിധ്യത്തിൽ പോകണം, ആ അനുഗ്രഹത്തോട് കൂടി പോകണമെന്നാണ്. ഭഗവാൻ അവിടെ സന്നിധനായി അല്ലേ. ഉത്തരായണം വരുമ്പോഴേക്കും മുമ്പിൽ സന്നിഹിതനായിട്ട് നിന്നു. എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും അദ്ദേഹത്തെ ദൂരീകരിച്ച് എന്നിട്ട് ഒരു ശുദ്ധ ഭക്തനാക്കിയിട്ട് മാറ്റി. അപ്പൊ ഭീഷ്മദേവൻ ഇനി വരും പ്രകാരം പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. അപ്പൊ ഈ അവസ്ഥയിൽ ഇനിയാണ്, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ് കേട്ടോ. 32 തൊട്ട് 42 വരെയുള്ള ശ്ലോകങ്ങള് ബൈഹാർട്ട് ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാര് ബൈഹാർട്ട് ചെയ്താൽ വളരെ നല്ലതാണ്. ഡെയിലി ചൊല്ലിയാൽ വളരെ നല്ലതാണെന്ന് പറയും. നമ്മൾക്കും ആത്മീയ പുരോഗതി ഉണ്ടാവും, ഭൗതിക ആഗ്രഹങ്ങൾ കുറയും എന്നാണ് പറയുന്നത്. ശ്രീ ഭീഷ്മ ഉവാച, റിപ്പീറ്റ് ചെയ്തോളൂ കേട്ടോ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിതി ഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭവ പ്രവാഹഃ ശ്രീ ഭീഷ്മദേവൻ പറഞ്ഞു, ഇതി ഇപ്രകാരം, മതി ചിന്ത, വികാരം ഇച്ഛ, ഉപകൽപിത നിക്ഷേപിച്ചു, വിതൃഷ്ണ എല്ലാ ഇന്ദ്രിയ അഭിലാഷങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കി, ഭഗവതി പരമദിവ്യോത്തമ പുരുഷൻ. ഇവിടെ ഒരു ഇത് ഞാൻ പറയാൻ വിട്ടു കേട്ടോ. ഇത് ഇവിടെ മേലെ നമ്മൾ പറഞ്ഞുല്ലോ, എല്ലാ അതീന്ദ്രിയ അവസ്ഥകൾക്കും എല്ലാം എന്താണ് ഭഗവാൻ സർവ്വജീവാത്മാക്കളുടെ നിയന്താവാണ്, അഭ്യുദയകാംക്ഷയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ 2 സ്റ്റാർ കാണും, കണ്ടോ? പരമജീവസത്യം ഭഗവാനാകുന്നു എന്ന് കൊടുത്തു മുമ്പത്തെ ഇതിലാണ്, ഇതിന് മുമ്പത്തെ പാരഗ്രാഫില് ശ്ലോകത്തിന്റെ. അത് ശരിക്കും കഠോപനിഷത്തിന്ന് എടുത്തിട്ടുള്ള ഒരു ശ്ലോകത്തിന്റെ അർത്ഥമാണ് അവിടെ കൊടുത്തത് കേട്ടോ. നിത്യോ നിത്യാനാം ചേതനശ്ചേതനാനാം ഏകോ ബഹൂനാം യോ വിദദാതി കാമാൻ. എല്ലാം നിത്യമായിട്ടുള്ളതും എല്ലാ ചേതനയുടെയും ചേതന എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ബുദ്ധി എന്നാ പറയുക, ഇവിടെ ആത്മാവ് എന്നർത്ഥം. അപ്പൊ എല്ലാ ആത്മാക്കളുടെയും ആത്മാവ് ആരാണ്? ചേതന കൊടുക്കുന്നത് ആരാണ്? ഭഗവാനാണ്, പരമാത്മാവായിട്ട് അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, പരമസനാതനനും പരമജീവസത്തയും, അതാണ് ചേതനാന എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ഭഗവാനാകുന്നു. അത് കഠോപനിഷത്തിലെ ഒരു ശ്ലോകമാണ്, വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ശ്ലോകമാണ് കേട്ടോ.
നിവിതൃഷ്ണ എല്ലാ ഇന്ദ്രിയാഭിലാഷങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കി ഭഗവതി പരമദിവ്യോത്തമ പുരുഷനിൽ സാത്വത പുങ്കവേ ഭക്തരുടെ തലവന് വിഭൂമ്നി ശ്രേഷ്ഠന് സ്വസുഖം ആത്മസംതൃപ്തി ഉപഗത്തെ അത് സംപ്രാപ്തമാക്കിയവന് ക്വചിത് ചിലപ്പോഴൊക്കെ വിഹർത്തും അതീന്ദ്രിയ ആനന്ദത്താൽ പ്രകൃതി ഭൗതിക ലോകത്ത് ഉപേയുഷി അത് സ്വീകരിക്കുന്നു. യത് ഭവപ്രവാഹ ആരിൽ നിന്നാണോ സൃഷ്ടി സംഭവിക്കുകയും അത് സംഹരിക്കപ്പെടുകയും ചെയ്യുന്നത്, ആരാണത്? ഭഗവാൻ തന്നെയാണ് അല്ലെ. വിവർത്തനം ശ്രീല പ്രപാദിക്ക് ജയ്. ഭീഷ്മദേവൻ പറഞ്ഞു, ദീർഘകാലം വിവിധ വിഷയങ്ങളിലും തൊഴിൽപരമായ കർത്തവ്യങ്ങളിലും വ്യാപരിച്ചിരുന്ന എന്റെ വിചാരങ്ങളെയും വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും സർവശക്തനായ ശ്രീകൃഷ്ണ ഭഗവാനിൽ ഞാൻ ഇപ്പോൾ നിക്ഷേപിക്കട്ടെ. അദ്ദേഹം സദാ ആത്മസംതൃപ്തനാകുന്നു. എന്നാൽ ഭക്തന്മാരുടെ തലവനാകയാൽ ചിലപ്പോഴൊക്കെ ഭൗതിക ലോകം അദ്ദേഹത്തിന്റെ തന്നെ സൃഷ്ടിയാണെങ്കിലും ഇവിടെ അവതരിച്ച് അതീന്ദ്രിയാനന്ദം ആസ്വദിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭീഷ്മദേവൻ ഇത്ര കാലം എന്തിലാണ് ദേവന്റെ ലൈഫ് ഉണ്ടായിരുന്നത്? ഈ കൗരവന്മാരെയും പാണ്ഡവന്മാരെയും ഇടയിലാണ് അല്ലെ എല്ലാ കാര്യങ്ങളും ഗൈഡ് ചെയ്തിരുന്നത്. ഒരു ഉപദേഷ്ടാവായിട്ടുണ്ടായിരുന്നത് ഭീഷ്മദേവരാണ്. അപ്പൊ വിവിധ വിഷയങ്ങളിലാണ്, തൊഴിൽപരമായ കർത്തവ്യങ്ങളില് ഒക്കെയാണ് എന്താണ് ആഗ്രഹങ്ങളും വികാരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്. ഭൗതിക കാര്യങ്ങളിൽ മുഴുകിയിരിക്കുകയായിരുന്നു എന്നർത്ഥം. അപ്പൊ ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത്? അതിനെയെല്ലാം എന്തിൽ സമർപ്പിക്കുകയാണ്? ഭഗവാനിൽ സമർപ്പിക്കുകയാണ്. അപ്പൊ ഞാൻ ഭഗവാനിലേക്ക് എല്ലാം സമർപ്പിക്കുക. അപ്പൊ നമ്മളും എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും അത് ഭഗവാനിൽ സമർപ്പിച്ച് ജീവിക്കുക. ഇപ്പം ഭീഷ്മദേവന് മഹായോഗിയാണ്, മഹാജനത്തിലെ ഒരാളാണ്. അദ്ദേഹത്തിന് എപ്പോ വേണമെങ്കിലും തന്റെ ശരീരം വെടിയാം, അദ്ദേഹത്തിന്റെ ചോയ്സ് ആണ്. പക്ഷെ നമ്മൾക്ക് ചോയ്സ് ഉണ്ടോ? നമ്മൾക്ക് ചോയ്സ് ഉണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ, അത്രയ്ക്കുള്ള കഴിവ് നമ്മൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലേ? നമ്മൾക്ക് എപ്പോഴാ മരണം വരെ നമുക്ക് അറിയോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് എന്താ ഇവിടെ പറയുന്നത്? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മൾ ഭഗവാനെ ആലോചിക്കാമെന്ന് വിചാരിച്ച് നടക്കുന്ന കാര്യമാണോ? അല്ല. അപ്പൊ എന്ത് ചെയ്യണം? ഇപ്പൊ തന്നെ നമ്മൾ എന്ത് പ്രാക്ടീസ് ചെയ്യണം? എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും ഭഗവാന്റെ ഒരു സ്മരണ നമ്മൾക്ക് ഉണ്ടാവണം. അതാണ് ഇവിടെ പറയുന്നത്. എല്ലാ വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും എന്ത് ചെയ്യുന്നു? ശ്രീകൃഷ്ണ ഭഗവാനിൽ സമർപ്പിക്കട്ടെ. അദ്ദേഹം സദാ ആത്മസംതൃപ്തനാവുന്നത്. ആ ഭഗവാന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം എപ്പോഴും തൃപ്തനാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾക്കും എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയധികം കഷ്ടപ്പെടുന്നത്? ഓരോരുത്തരും എത്ര എന്താണ് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ പണി ചെയ്യുന്നു, ഈ പണി ചെയ്യുന്നു അല്ലെ? പണം സമ്പാദിക്കണം, മക്കളെ നന്നായിട്ട് വളർത്തണം, നല്ല സ്കൂളിൽ വിദ്യാഭ്യാസം കൊടുക്കണം, സന്തോഷമായിരിക്കണം അല്ലെ? അതിനു വേണ്ടിയിട്ടല്ലേ? സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത്. എന്നാൽ അത് നമ്മളെപ്പോഴും എന്താ വിചാരിക്കുന്നത്? അത് പരിപൂർണമാണ് എന്ന് വിചാരിക്കുകയാണ്. അല്ല. പക്ഷെ ഒരു നിമിഷത്തിൽ ഒരു സന്തോഷം തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത നിമിഷത്തിൽ തന്നെ ഒരു ദുഃഖമായിട്ട് നമ്മൾക്ക് വേറെ എന്തെങ്കിലും വരും അല്ലെ? അപ്പൊ എന്താണ് വേണ്ടത്? നമ്മൾ ആത്മസംതൃപ്തി വേണം. അത് എപ്പോഴും എങ്ങനെയാണ്? എപ്പോഴും സംതൃപ്തി വേണം അതല്ലേ? ആർക്കെങ്കിലും ദുഃഖം വേണം? അപ്പൊ ഇപ്പൊ എനിക്ക് നല്ലൊരു സന്തോഷം തരാം, അത് കഴിഞ്ഞാൽ അതിനേക്കാളും വലിയൊരു ദുഃഖം തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും അതിന് വേണ്ടി സമ്മതിക്കോ? ഇല്ല. നമ്മൾക്ക് എന്താ വേണ്ടത്? എപ്പോഴും ഒരു സംതൃപ്തിയാണ് വേണ്ടത് അല്ലെ? അപ്പൊ എന്താണ്? ആത്മസംതൃപ്തനായിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാന്റെ ഗുണങ്ങളാണ് നമ്മൾക്ക് കിട്ടേണ്ടത്. അത് ശരിക്കും നമ്മൾക്ക് അതേ ഗുണങ്ങളാണ് ഉള്ളത്, നമ്മൾ മറന്നുപോയിരിക്കുകയാണ് അല്ലെ? അപ്പോ ആ ഭഗവാൻ ആത്മസംതൃപ്തനാണ്. പക്ഷെ എന്നാലും ഭഗവാൻ ഈ ഭൂമിയിൽ അവതരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്? എന്തുകൊണ്ടാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഭഗവത്ഗീതയിൽ. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ ശ്ലോകം? ധർമ്മം നശിക്കുമ്പോ എന്തുവരും? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ശ്ലോകമാണ് അല്ലെ ഭഗവത്ഗീതയില്. എപ്പോ ധർമ്മങ്ങൾക്ക് ഗ്ലാനി സംഭവിക്കുക, പക്ഷെ അതിനേക്കാളും കൂടുതൽ എന്താണ്? അപ്പൊ അധർമ്മത്തിലുള്ള ആൾക്കാരെ നശിപ്പിക്കാനായിട്ട് ഭഗവാൻ വരുന്നു. അതോടൊപ്പം എന്തിനു വേണ്ടിയിട്ടാണ്? തന്റെ ശുദ്ധഭക്തന്മാരെ തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട്, അവരെ സന്തോഷിപ്പിക്കാനായിട്ടാണ് ഭഗവാൻ വരുന്നത് എന്നാണ്. അതാണ് ഭഗവാന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? ഭക്തന്മാരുടെ തലവനായതുകൊണ്ട് ഭൗതിക ലോകത്തിൽ അദ്ദേഹത്തിന്റെ തന്നെ സൃഷ്ടിയാണെങ്കിലും ഇവിടെ അവതരിച്ച് അതീന്ദ്രിയ ആനന്ദം ആസ്വദിക്കുന്നു. ആ ഭക്തന്മാരുടെ ഇടയിലേക്ക് ഭഗവാൻ വരുന്നു അവരെ സന്തോഷിപ്പിക്കാനായിട്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രപാദിക്ക് ജയ്. ഭീഷ്മദേവൻ രാജതന്ത്രജ്ഞനും കുരുവംശാധിപനും ശ്രേഷ്ഠ സൈന്യാധിപനും ക്ഷത്രിയരുടെ നായകനുമാകയാൽ അദ്ദേഹത്തിന്റെ മനസ്സ് നിരവധി വിഷയങ്ങളിൽ വ്യാപരിക്കുകയും അദ്ദേഹത്തിന്റെ വികാര വിചാരം ആഗ്രഹങ്ങൾ എന്നിവയൊക്കെ വ്യത്യസ്ത വിഷയങ്ങളിൽ നിരതമാവുകയും ചെയ്തിരുന്നു അല്ലെ? അപ്പൊ ഭീഷ്മദേവനാണ് രാജതന്ത്രജ്ഞൻ. അതാണ് പറയുന്നത് ഉപദേഷ്ടാവ് എന്ന് പറയില്ലേ?
അതായത് എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഉപദേശിക്കുന്ന ആളാരായിരുന്നു? ഭീഷ്മദേവനാണ്. കാരണം ഭീഷ്മദേവന്റെ ജനനം നമ്മൾക്ക് അറിയാം അല്ലെ, ദേവവ്രതൻ എന്നായിരുന്നു പേര് അല്ലെ, ഗംഗാദേവിക്ക് ജനിച്ചതാണ് ഭീഷ്മദേവൻ. അപ്പൊ എല്ലാ കലകളിലും നിപുണനാക്കിയിട്ടാണ് ശന്തനു മഹാരാജാവിന് ഭീഷ്മദേവനെ ഏൽപ്പിക്കുന്നത് ഗംഗാദേവി. അപ്പൊ അത്രയും ചെറിയ വയസ്സിൽ തന്നെ എല്ലാ കാര്യങ്ങളെ കുറിച്ചുള്ള പാഠവും ആർക്കുണ്ടായിരുന്നു? ഭീഷ്മദേവനുണ്ടായിരുന്നു. അപ്പൊ രാജ്യതന്ത്രജ്ഞനാണ്, അപ്പൊ ഒരു വംശാധിപനാണ് അല്ലെ. അവര് പിതാമഹനായിട്ടല്ലേ വരുന്നത് ഇവരൊക്കെ, പാണ്ഡവരൊക്കെ മുത്തച്ഛനായിട്ട്. അപ്പൊ ശ്രേഷ്ഠ സൈന്യാധിപനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെ പോലെ യുദ്ധം ചെയ്യാൻ വേറെ ആർക്കും സാധിക്കില്ല, ആർക്കും അദ്ദേഹത്തെ തോൽപ്പിക്കാനും സാധിക്കില്ല. ക്ഷത്രിയരുടെ നായകനാണ്. ഇങ്ങനെ എത്രയോ വലിയ പദവികളാണ് അദ്ദേഹം വ്യാപരിച്ചിരുന്നത് അല്ലെ. അത് കാരണം കൊണ്ട് എന്താണ്, ഇപ്പൊ പല ഡ്യൂട്ടികൾ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളെ പറ്റിയും നോക്കുമ്പോൾ മനസ്സെന്തിലൊക്കെ ആയിരിക്കും, ഓരോ കാര്യങ്ങളിലുമാണ്. ഇപ്പൊ രാജ്യത്തിന് അടുത്തത് എന്താണ്, ഏതെങ്കിലും ശത്രുക്കൾ വരുന്നുണ്ടോ, ഇവരെങ്ങനെയാണ് ഞാൻ ഗൈഡ് ചെയ്യേണ്ടത്, ഇപ്പൊ ചിലവര് ഇടഞ്ഞു നിൽക്കുന്നുണ്ടാവും, അവരെ എങ്ങനെ അനുനയിപ്പിച്ചു കൊണ്ടുവരണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ മനസ്സ് വ്യാപരിച്ചിരുന്നു. ഇപ്പോൾ പരിശുദ്ധ ഭക്തിയുടെ സേവനം സംപ്രാപ്തമാക്കാൻ അദ്ദേഹം എല്ലാ വികാര വിചാര ആഗ്രഹ ശക്തികളുടെയും പൂർണ്ണമായും പരമസത്തയായ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ ഇനിയിപ്പോ എന്താണ്, എല്ലാം ഉപേക്ഷിച്ച് എന്താണ് ആ പരമപദം പ്രാപിക്കണം. അപ്പൊ അതിനുവേണ്ടി എന്താ ചെയ്യുന്നത്? പൂർണ്ണമായും ശ്രീകൃഷ്ണ ഭഗവാനിൽ നിക്ഷേപിക്കുകയാണ്. ഇവിടെ ഭഗവാനെ ഭക്തന്മാരുടെ തലവനെന്നും സർവശക്തനെന്നും വർണ്ണിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെങ്കിലും തന്റെ ശുദ്ധ ഭക്തർക്ക് ഭക്തിയുടെ സേവനം എന്ന വരം പ്രദാനം ചെയ്യാൻ അദ്ദേഹം സ്വയം ഭൂമിയിൽ അവതരിക്കുന്നു. അപ്പൊ നോക്കൂ, ആ ഭക്തന്റെ അഭിലാഷം ഭഗവാൻ പൂർത്തീകരിക്കുകയാണ്. എങ്ങനെ? ഭഗവാൻ ശ്രീകൃഷ്ണ രൂപത്തിൽ അവതരിച്ചുകൊണ്ട് ഇപ്പൊ ഭീഷ്മന്, അർജുനന്, പാണ്ഡവന്മാർക്ക് എല്ലാവർക്കും അനുഗ്രഹം നൽകിയില്ലേ. അതുപോലെ ഗോപികമാർക്ക് എത്ര പേർക്കാണ് ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചത്? അപ്പൊ ഇവരെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വന്നിട്ടുള്ളത്. കംസനെ കൊല്ലുക എന്നുള്ളത്, ആ ഭൂമിയുടെ ഭാരം കുറയ്ക്കുക എന്നുള്ളത് എന്നൊക്കെ ഒരു ലക്ഷ്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ കൂടി അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ഭക്തന്മാരെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വന്നത് എന്നാണ് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ഭക്തിയുടെ സേവനം കൊടുത്തുകൊണ്ട് അവരെ പരമപദത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ അദ്ദേഹം യഥാരൂപത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനായും ചിലപ്പോൾ ചൈതന്യ മഹാപ്രഭുവായും അവതരിക്കുന്നു. അതുപോലെ തന്നെ കലിയുഗത്തിൽ നമ്മൾക്ക് കിട്ടിയ അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. അദ്ദേഹമാണ് നമ്മൾക്ക് അനുഗ്രഹിച്ച് ഹരേ കൃഷ്ണ മന്ത്രം നൽകിയിട്ടുള്ളത് അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇരുവരും ശുദ്ധഭക്തരുടെ തലവന്മാരാണ്. ശുദ്ധഭക്തർക്ക് ഭഗവത് സേവനം ഒഴികെ മറ്റൊരാഗ്രഹവുമില്ല. ആയതിനാൽ അവരെ സാത്വതർ എന്ന് വിശേഷിപ്പിക്കുന്നു. അതാണ്, ശുദ്ധഭക്തിയിൽ വന്നു കഴിഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കുക, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമായിരിക്കും നമ്മളുടെ ലക്ഷ്യം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെയാണ് സാത്വതർ എന്ന് പറയുന്നത്. അവണ്ണമുള്ള സാത്വതരിൽ പ്രമുഖൻ ഭഗവാനാകുന്നു. ആകയാൽ ഭീഷ്മദേവന് മറ്റ് ആഗ്രഹങ്ങളൊന്നുമില്ല. അദ്ദേഹം ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും പൂർണ്ണ സ്വതന്ത്രനായിരുന്നു. ഒരാൾ എല്ലാവിധ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും പരിശുദ്ധനാകാത്ത പക്ഷം ഭഗവാൻ അയാളുടെ തലവനായി തീരുന്നില്ല. അപ്പൊ എന്താണ് ഭഗവാൻ നമ്മളുടെ തലവനായിരിക്കണം? അതായത് തലവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും, നമ്മൾക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല, അങ്ങനെ ഏൽപ്പിച്ചാൽ മതി. ഇപ്പൊ നമ്മൾ ഒരു മാരേജ് ഒക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇന്റീരിയർ ഡെക്കറേറ്റർക്ക് നമ്മൾ സ്റ്റേജിന്റെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് പൈസ കൊടുത്താൽ മതി അല്ലെ, അവരെല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മളെ സ്വയം ഭഗവാൻ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. അത് അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ മാത്രമല്ല, ഈ ഭൗതിക ലോകത്തിൽ നമുക്കൊരു ശരീരമുണ്ട്, നമുക്കൊരു ഡ്യൂട്ടി ഉണ്ട്. ഒരു അമ്മയാവാം, അച്ഛനാവാം, കുറെ ഡ്യൂട്ടികളുണ്ട് അല്ലെ, മകനാവാം, മകളാവാം. അപ്പൊ അങ്ങനത്തെ ഡ്യൂട്ടികളൊക്കെ എങ്ങനെ നമ്മൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നമ്മൾക്ക് ചെയ്തു തരും. അതായത് ഭൗതികമായ കാര്യങ്ങളിൽ കൂടി ഭഗവാൻ ഏറ്റെടുത്തോളും നമ്മളുടെ എന്നാണ് അതിന്റെ അർത്ഥം. ഇപ്പൊ നമ്മളുടെ ആർക്കറിയാം, സുധാമാവിന്റെ കാര്യം അറിയാം അല്ലെ, കുചേലന്റെ കാര്യം. അദ്ദേഹത്തിന്റെ ഭൗതിക കാര്യങ്ങൾ കൂടി ഭഗവാൻ ഏറ്റെടുത്ത് അത്രയും ഒരു ലെവലിലേക്ക് കൊണ്ടുപോയി അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. പക്ഷെ പൂർണ്ണമായും നമ്മൾ ഭഗവാനെ സമർപ്പിച്ചില്ലെങ്കിലോ അത് സാധ്യമാവില്ല. ആഗ്രഹങ്ങളെ തുടച്ചു നീക്കാൻ കഴിയുകയില്ല. നമ്മൾക്ക് ശരിയാണ് പറയും, നമ്മൾക്ക് ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു. ശരി, ആഗ്രഹങ്ങൾ ഇല്ലാണ്ട് ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ? തോന്നുന്നുണ്ടോ നമ്മൾക്ക്? സാധിക്കില്ല ഒരിക്കലും. അപ്പൊ എന്തെങ്കിലും ഒരു ആഗ്രഹം നമ്മൾക്ക് ഉണ്ടാവും. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടേ? നമ്മുടെ ആഗ്രഹങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ നമ്മൾക്ക് സാധിക്കില്ല. അപ്പൊ എന്ത് ചെയ്യണം? ആഗ്രഹങ്ങളെ ഭഗവാനിലേക്ക് തിരിക്കണം. അപ്പൊ എന്ത് ചെയ്യണം? ഭഗവാന്റെ നിർദ്ദേശങ്ങള്, ഭഗവത് സേവനത്തിൽ മുഴുകി കഴിഞ്ഞു കഴിഞ്ഞാല് ഭഗവാനിലേക്ക് എത്തുക എന്നുള്ള ആഗ്രഹമാണ്. അത് ചീത്തയായിട്ടുള്ള ആഗ്രഹമല്ല. അപ്പൊ എന്താ വേണ്ടത്? ആഗ്രഹങ്ങൾ ഇല്ലാണ്ടാക്കല്ല, നല്ല ആഗ്രഹങ്ങളിലേക്ക്, അതായത് ഭഗവാനിലേക്ക് ലയിക്കുക എന്നുള്ള ആഗ്രഹത്തിലേക്ക് നമ്മളുടെ മനസ്സിനെ മാറ്റുക, ആ ആഗ്രഹത്തിലേക്ക് നമ്മളെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വ്യാപൃതനായ ശുദ്ധഭക്തന്റെ ഹൃദയത്തിന് ഉള്ളിൽ നിന്ന് നൽകുന്നു. അപ്പൊ എന്താ ചെയ്യുക? ഭഗവാൻ നമ്മൾക്ക് ആ ബുദ്ധി നമ്മൾക്ക്
ഭഗവാൻ ദദാമി ബുദ്ധിയോഗം തം 10:10 ഭഗവത്ഗീത പറയുന്നതാണ്. അത് ഭഗവാൻ നമ്മൾക്ക് തരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സമയമായിട്ടോ, നമ്മൾക്ക് ഇതിന്റെ ബാക്കി ഭാഗം നമ്മൾക്ക് നാളെ നോക്കാം. ഹരേ കൃഷ്ണ.